പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും എല്ലാ മക്കളെയും തിരുഹൃദയത്തിലേക്ക് ആകർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലോകം മുഴുവനും ഈ തിരുഹൃദയത്തിലേക്ക് ആകർഷിക്കപ്പെടാൻ വേണ്ട സ്നേഹാനുഭവം നൽകി തിരുഹൃദയം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ഈ തിരുഹൃദയം എല്ലാവരാലും സ്നേഹിക്കപ്പെടട്ടെ. ആ തിരുഹൃദയത്തിൻ്റെ ശാന്തിയും സമാധാനവും സംരക്ഷണവും എല്ലാ മക്കളെയും അനുഗ്രഹിക്കത്തക്ക വിധം സകല മക്കളും തിരുഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ഭക്തി നമ്മെ ആഴങ്ങളിലേക്ക്, തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിലയില്ലാത്ത കരുണക്കടലിലേക്ക് നമ്മെ എല്ലാവരെയും ആഴ്ത്തണം. ലഹരി പിടിച്ചിട്ടെന്ന പോലെ ചില ഭക്തികളിലേക്ക് ചില മക്കൾക്ക് പോകുന്ന കണ്ടിട്ടില്ലേ? ചില പൈശാചിക ആരാധനകളിലേക്ക്, അല്ലെങ്കിൽ സഭ വിട്ട് പല പല ഗ്രൂപ്പുകളിലേക്ക് പല പല വാഗ്ദാനങ്ങൾ ലഹരി പിടിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന മക്കൾ നമ്മൾ ഈ ദിവസങ്ങൾ കണ്ടു. തീവ്രവാദം ലഹരി പിടിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോയിട്ട് ചാവേറുകളായിട്ട് മാറാൻ വരെ സന്നദ്ധരായിട്ട് കുടുംബത്തെയും മാതാപിതാക്കളെയും കൂതാശകളെയും സഭയെയും ഈ തിരുഹൃദയത്തെ പോലും വിട്ടുപേക്ഷിച്ചുകൊണ്ട് ചില ഭക്തിയിൽ ലഹരി പിടിച്ചുകൊണ്ട് പോകുന്ന മക്കളുണ്ട്. ഇന്ന് മനുഷ്യ മക്കളിൽ അനേകം പേര് പൈശാചികമായ ലൗകികമായ ജഡികമായ കാര്യങ്ങളിൽ ലഹരി പിടിച്ച് അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ നശിച്ച് തകർന്ന് കൊല്ലപ്പെട്ട് ഇല്ലാതായിട്ട് തീർന്നു പോയ അനേകം അനുഭവങ്ങൾ മുന്നിലുണ്ടായിട്ടും ഒത്തിരിയേറെ അനുഭവങ്ങൾ പഠിപ്പിച്ചിട്ടും അതിൻ്റെ പിന്നാലെ ഭക്തി മൂത്ത് ലഹരി പിടിച്ച് നടക്കുന്ന അനേകം മക്കൾ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് തിരുഹൃദയ ഭക്തി. തിരുഹൃദയത്തോട് ഇതുപോലെ ആഴമായ ബന്ധമുണ്ടാകുന്ന ഒരു ഭക്തി നമ്മിൽ സംജാതമാക്കണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം ഇവിടെ നിലനിൽക്കുന്ന സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ ഭക്തിയിൽ ജീവിച്ച ഒരുവൻ പോലും നശിച്ചു പോയതായിട്ട് ലോക ചരിത്രത്തിൽ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഉറപ്പുള്ള ഭക്തി, ഉറപ്പുള്ള ബന്ധം ഈ തിരുഹൃദയത്തിലാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അനുഭവത്തിൽ നിന്ന് നമുക്ക് ഉറപ്പാക്കാം നമ്മളെല്ലാവരും രക്ഷപ്രാപിക്കും. തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയായിലൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയുടെ തിരുരക്തമേ എന്നെ ലഹരിയിൽ ആഴ്ത്തണമേ, ലഹരിയിൽ ആഴ്ത്തണമേ. ഇതാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ തിരുഹൃദയ ഭക്തി. തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലഹരി, തിരുഹൃദയത്തിൻ്റെ കരുണയുടെ ലഹരി. ആ ലഹരിയിൽ നമ്മൾ ആഴ്ത്തപ്പെടുമ്പോൾ ആണ് യഥാർത്ഥമായ തിരുഹൃദയ ഭക്തി നമ്മിൽ സംജാതമാകുന്നത്. ഇങ്ങനെ ഒരു ഭക്തിയിലേക്ക് നമ്മൾ ആഴപ്പെടുമ്പോഴാണ് തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മിൽ ഓരോരുത്തരിലും സംഭവിക്കുന്നതും സംജാതമാകുന്നതും. ഇങ്ങനെയുള്ള ഒരു തിരുഹൃദയ ഭക്തിയിൽ ലഹരി പിടിച്ച ഒരു മഹാവിശുദ്ധനാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ക്രൂശിതനായ ഈശോയോടും ഈശോയുടെ തിരുമുറിവുകളോടും തിരുഹൃദയത്തോടും തീവ്രമായ സ്നേഹവും ഭക്തിയും പുലർത്തിയ ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തിരുഹൃദയത്തെ അതുപോലെ സ്നേഹിച്ച് തിരുഹൃദയത്തിൻ്റെ തിരുമുറിവുകളുടെ തിരുരക്തത്തിൻ്റെ ലഹരിയിലാണ്ട് തൻ്റെ ജീവിതത്തെ ദൈവത്തിന് അതുപോലെ സമർപ്പിച്ച് ആ ലഹരിയുടെ ആഴങ്ങളിലേക്ക് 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 ഇറങ്ങിച്ചെന്ന ഈ ഫ്രാൻസിസ് അസീസിയെ തിരുഹൃദയനാഥൻ അനുഗ്രഹിച്ചു. എങ്ങനെ? തൻ്റെ കൈകാലുകളിലെയും തിരുഹൃദയത്തിലെയും മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പതിപ്പിച്ചുകൊണ്ട് പഞ്ചക്ഷതങ്ങൾ നൽകിക്കൊണ്ട് ഈശോ ഫ്രാൻസിസ് അസീസിയെ അനുഗ്രഹിച്ചു. അത്രമാത്രം തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ, തിരുഹൃദയ ബന്ധത്തിൽ, ആ ലഹരിയിൽ ആഴുന്ന ഈ വിശുദ്ധന് ഈശോ നൽകിയ വലിയ അനുഗ്രഹമാണ് തൻ്റെ തിരുഹൃദയത്തിലെയും തൻ്റെ കൈകാലുകളിലെയും മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈശോ പതിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ലോകപ്രസിദ്ധമായ രണ്ട് കൃതികളാണ് സ്നേഹഗീതിയും ശാന്തി ദൂതും.
ഈ രണ്ട് കൃതികളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ആസിസി പുണ്യവാളം പറയുന്നുണ്ട്, യേശുവിന്റെ തിരുഹൃദയം എന്റെ ഹൃദയം കവർന്നു. ഫ്രാൻസിസ് അസീസിയുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയം കവർന്നെടുത്തു. ഇന്ന് പല മക്കളും അറിയില്ലേ, അവൻ എന്റെ ഹൃദയം കവർന്നു, അവൾ എന്റെ ഹൃദയം കവർന്നു. പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ് അസീസി തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെട്ട് തന്നെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈശോയുടെ തിരുഹൃദയം എന്റെ ഹൃദയം കവർന്നു. ഇതാണ് പ്രിയപ്പെട്ട മക്കളെ യഥാർത്ഥ തിരുഹൃദയ ഭക്തി. ഈ ദിവസങ്ങളിലൊക്കെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും നമുക്ക് വേണ്ടി തുറന്നിട്ട് കാത്തിരിക്കുന്ന തിരുഹൃദയത്തിന്റെ ആ വലിയ നിലവിളി ഇൻസിനോ യേശു എന്നുള്ള പുസ്തകത്തില് ഈശോ പറയാണ്, ഞാൻ ഒരു യാചകനെ പോലെ. ഞാൻ ഇന്നലെ അത് വായിച്ചു കഴിഞ്ഞപ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞ കണ്ണീന്ന് വെള്ളം വന്നു. ഈശോ പറയാ, തിരുഹൃദയം കുത്തി തുറന്ന് എടുത്ത് കാണിച്ചിട്ട് പറയാ, ഒരു യാചകനെ പോലെ ഞാൻ എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാൻ നിലവിളിക്കുകയാണ്, ഈ സ്നേഹത്തിലേക്ക് വാ മക്കളെ, ഈ സ്നേഹത്തിലേക്ക് വാ മക്കളെ. ഒരു യാചകനെ പോലെ, ഒരു ഭിക്ഷക്കാരനെ പോലെ ഹൃദയം തുറന്ന് ഈശോ നമ്മുടെ മുമ്പിൽ യാചിക്കുന്നു, കേണപേക്ഷിക്കുന്നു, ഭിക്ഷയാചിക്കുന്നു. എന്തിന്? ഈ സ്നേഹത്തിലേക്ക് വാ മക്കളെ. കാരണം ഈ സ്നേഹം ആണ് നമ്മെ രക്ഷിക്കുന്നത്. ഈ ആഴമായ അനുഭവത്തിലേക്ക് വന്ന ഫ്രാൻസിസ് അസീസി തന്നെ തന്നെ സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം സ്വീകരിച്ച ദാരിദ്ര്യം സ്നേഹിതനായിട്ട് കരുതി ദാരിദ്ര്യത്തെ പുലുകി മരണത്തെ സഹോദരിയെ പോലെ സ്വീകരിക്കുവാനും ആ മരണത്തിന് അതുപോലെ ഒരുങ്ങുവാനും അദ്ദേഹത്തിന് സാധിച്ചത് മറ്റൊന്നും കൊണ്ടല്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിൽ ഈ സ്വാതന്ത്ര്യവും ഈ സ്നേഹവും എല്ലാം നൽകിയത് തിരുഹൃദയത്തിന്റെ സ്നേഹമാണ്. തിരുഹൃദയത്തിന്റെ സ്നേഹം നിറഞ്ഞപ്പോൾ ദാരിദ്ര്യം അദ്ദേഹത്തിന് സ്നേഹിതനായി, തിരുഹൃദയത്തിന്റെ സ്നേഹം നിറഞ്ഞപ്പോൾ മരണം അദ്ദേഹത്തിന് സഹോദരിയായി. ഈ ലോകത്തിലെ യാതൊന്നും സ്വാധീനിക്കാത്ത ആ തിരുഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ ലഹരി, ആ ലഹരിയിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങുകയാണ്. ഒരിക്കല് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തില് മേരി മാർഗരറ്റ് അലക്കോക്കിന് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ ഫ്രാൻസിസ് അസീസിയെ കാണിച്ചു കൊടുത്തു. പഞ്ചക്ഷതധാരിയായ ഫ്രാൻസിസ് അസീസിയെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മകളെ, എന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹം അനുഭവിച്ച് ആ ലഹരിയിൽ ജീവിച്ച ഈ വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി നിനക്കൊരു മാതൃകയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ഭക്തിയിൽ നമ്മുടെയും മാതൃക ആക്കേണ്ട മഹാവിശുദ്ധനാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ആ തിരുഹൃദയത്തെ സ്നേഹിച്ച് ആ തിരുഹൃദയ ലഹരിയിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് ആ തിരുഹൃദയത്തെ ആവാഹിച്ചെടുത്തുകൊണ്ട് യേശുവിൻ്റെ തിരുഹൃദയം എൻ്റെയും നിൻ്റെയും ഹൃദയം കവരത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ തിരുഹൃദയത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, തിരുഹൃദയത്തെ നമ്മൾ വണങ്ങുമ്പോൾ, തിരുഹൃദയത്തോട് ഭക്തി പുലർത്തുമ്പോൾ ഈശോ തൻ്റെ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മിലും നമ്മുടെ കുടുംബത്തിലും വശിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈശോയുടെ നാലാമത്തെ തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനമാണ്. ഈശോ പറയുകയാണ്, എൻ്റെ തിരുഹൃദയത്തോട് ഭക്തി പ്രദർശിപ്പിക്കുന്നവർക്ക് ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും ഞാൻ ഉറപ്പുള്ള സങ്കേതമായിരിക്കും. ഓ, വലിയൊരു വാഗ്ദാനമാണ്. ജീവിതകാലത്ത് ഇതുപോലെ തിരുഹൃദയത്തോട് ഭക്തി പ്രദർശിപ്പിച്ച് ജീവിക്കുന്ന സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് അവന് ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും കർത്താവ് പറയാ, ഞാൻ ഉറപ്പുള്ള സങ്കേതമായിരിക്കും, പ്രത്യേകിച്ച് അവൻ്റെ മരണസമയത്ത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് പ്രിയപ്പെട്ടവരെ, മരണസമയം എന്ന് പറയുന്നത് ഒത്തിരിയേറെ ദൈവകൃപയുടെയും ദൈവിക സാന്നിധ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒരു സമയമായിരിക്കണം. കാരണം ആ സമയത്ത് ഏകാന്തത, ഒറ്റപ്പെടല്, ആർക്കും കൂടെ വരാൻ പറ്റത്തില്ല, ആർക്ക് സഹായിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മെ സഹായിക്കുന്നത് കർത്താവ് പറയാ, ഞാൻ ഉറപ്പുള്ള സങ്കേതമായിരിക്കും, എൻ്റെ ഹൃദയത്തിൽ ഞാൻ അഭയം നൽകും. പരിശുദ്ധമ്മയും യോസേപിതാവും മാലാഖമാരും വിശുദ്ധരുമൊക്കെ നിറയപ്പെട്ട ഒരു സ്വർഗീയ സാന്നിധ്യം നൽകി തിരുഹൃദയനാഥൻ നമ്മുടെ മരണസമയത്ത് നമ്മെ അനുഗ്രഹിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ പരം എന്ത് അനുഗ്രഹമാണ് നമുക്ക് വേണ്ടേ?
ഈ അനുഗ്രഹങ്ങളൊക്കെയും ഈശോ നമുക്ക് നിറച്ചു നൽകുന്നത് തൻ്റെ തിരുഹൃദയത്തോട് ഭക്തി പ്രദർശിപ്പിച്ച് ആ തിരുഹൃദയ സ്നേഹം അനുഭവിച്ച് തൻ്റെ മക്കൾ തന്നോട് ചേർന്ന് നിന്നാൽ ഈ അനുഗ്രഹങ്ങളൊക്കെയും നമുക്ക് തരും. ഇതനുഭവിച്ച ഫ്രാൻസിസ് അസീസിയെ പറഞ്ഞ മരണസമയത്ത് മരണമേ എൻ്റെ സഹോദരി എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ പുലുകി. അദ്ദേഹം പറയാ, ഇതിനെല്ലാം എനിക്ക് സാധിച്ചത് ഈ തിരുഹൃദയ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിറയപ്പെടുകയും തിരുഹൃദയനാഥൻ തൻ്റെ തിരുഹൃദയം കൊണ്ട് എൻ്റെ ഹൃദയത്തെ കവർന്നെടുത്തത് കൊണ്ടുമാണ്. ഈ ഒരു വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാലഘട്ടത്തിലും ഏത് കാലഘട്ടത്തിലും നമുക്ക് വേണ്ടത് ഈശോയോടുള്ള അഭേദ്യമായ തിരുഹൃദയ ബന്ധം. തിരുഹൃദയനാഥൻ്റെ തിരുഹൃദയം നമുക്കൊരു ലഹരിയായിരിക്കണം. ആ തിരുഹൃദയത്തിൽ നിന്ന് കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തം നമ്മെ ലഹരി പിടിപ്പിക്കട്ടെ. തിരുഹൃദയ സ്നേഹത്തിൽ, തിരുഹൃദയത്തിൻ്റെ ആളിക്കത്തുന്ന സ്നേഹാഗ്നിജ്വാലയിൽ നമ്മെല്ലാം ലഹരി പിടിപ്പിക്കട്ടെ. ആ ലഹരി നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കും. ആ തിരുഹൃദയം നമ്മുടെ ഹൃദയങ്ങളെ കവരും. ആ ഹൃദയത്തിൻ്റെ വലിയ ശക്തി നമ്മിൽ നിറയും. വീണ്ടും തൻ്റെ തിരുമുറിവുകളെ ഫ്രാൻസിസ് അസീസിയുടെ ശരീരത്തിൽ പതിച്ചതുപോലെ ഈശോയുടെ തിരുഹൃദയം നമ്മുടെയും മേൽ പതിക്കണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. അത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിനൊത്തതാക്കി തീർക്കണമേ. അതാണ് സംഭവിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം നമ്മുടെ ഹൃദയങ്ങളെ കവരും. ഈശോയുടെ തിരുഹൃദയം നമ്മുടെ ഹൃദയത്തിൽ മുദ്ര വയ്ക്കും. ഈശോയുടെ തിരുമുറിവുകൾ നമ്മുടെ മേൽ മുദ്ര വയ്ക്കും. നമുക്കത് സംരക്ഷണമാകും. കർത്താവ് പറയാം, ഇങ്ങനെ എന്നോട് ഭക്തി പ്രദർശിപ്പിക്കുന്നവനെ ഞാൻ എപ്പോഴും ഉറപ്പുള്ള സങ്കേതമായിരിക്കും. ഈ ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഫ്രാൻസിസ് അസീസിയെ പോലെ തിരുഹൃദയ ഭക്തിയിലും തിരുമുറിവിൻ്റെ വലിയ സ്നേഹബന്ധത്തിലും ക്രൂശിതനോടുള്ള വലിയ ബന്ധത്തിലും നമുക്ക് വേണ്ടി മരിച്ച കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും ഗ്രഹിച്ച് ആ സ്നേഹവാരമ്യത്തിൽ ലഹരിയുള്ള മക്കളായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ. ഈ ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 19-ാം തീയതിയിലെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജപം, നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തോട് ഭക്തി പ്രദർശിപ്പിക്കുന്നവർക്ക് ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും ഞാൻ ഉറപ്പുള്ള സങ്കേതമായിരിക്കും എന്ന് കൽപ്പിച്ചരുളിയ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. സുഹൃത സമ്പന്നമായ ജീവിതത്തിന് ശേഷം പ്രസാദവരാവസ്ഥയിൽ മരണം പ്രാപിക്കുവാനും അങ്ങനെ അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ തിരുഹൃദയ സ്നേഹം ഞങ്ങളെ ലഹരി പിടിപ്പിക്കട്ടെ. ഫ്രാൻസിസ് അസീസിയെ പോലെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയം ഞങ്ങളുടെ ഹൃദയങ്ങളെ കവർന്നെടുക്കുവാൻ ഇടയാകട്ടെ. ഈ ലോകത്തിലെ മറ്റൊരു സ്നേഹവും മറ്റൊരു ബന്ധവും ഞങ്ങളുടെയോ ഞങ്ങളുടെ മക്കളുടെയോ ഹൃദയങ്ങളെ കവർന്നെടുക്കുവാൻ ഇടയാകാത്ത വിധം തിരുഹൃദയത്തിൻ്റെ സംരക്ഷണത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു സംരക്ഷിക്കണമേ. ആമേൻ. കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുവാൻ വേഗം ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ ഏറ്റവും വേഗം മോചിപ്പിക്കണമേ. അയോഗ്യദാസനായ ഞങ്ങളുടെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, തിരുഹൃദയത്തിൻ്റെ നാഥേ, ഞങ്ങൾ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും തിരുഹൃദയനാഥന്റെ തിരുസന്നിധിയിൽ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയം വഴി നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ചും ഇന്ന് കേട്ട സന്ദേശങ്ങൾക്കനുസരിച്ച് ഈശോയുടെ തിരുഹൃദയം നമ്മുടെ ഹൃദയങ്ങളെ കവർന്നെടുക്കട്ടെ. ആ തിരുഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയിലും ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിൻ്റെ ലഹരിയിലും നമ്മുടെ ജീവിതങ്ങൾ എന്നും ജീവിക്കുവാനും ആ ഹൃദയത്തിലായിരിക്കുവാനും വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിന് വേണ്ടി,
മക്കൾക്ക് വേണ്ടി, സകല മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയെ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നൊന്ന് വേണ്ട ആഹാരം തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ. സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ ദിയമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സുകൃത ജപം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കണമേ. സൽക്രിയ, നിന്റെ രക്ഷയ്ക്ക് വിഘ്നമായിരിക്കുന്നവ ഏവയെന്ന് കണ്ടുപിടിച്ച് അവയെ എത്രയും വേഗം അകറ്റിക്കളയുവാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ത്? നല്ല മരണം. എന്താണേലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കണം. ചോടത്തിൽ ഹൃദയ സ്നേഹത്തിൽ നിറഞ്ഞ് ഫ്രാൻസിസിയെ പോലെയൊക്കെ മരണമേ എൻ്റെ സോദരി എന്ന് വിളിച്ച് ആ തിരുഹൃദയത്തിൽ ലയിക്കാനും ആ തിരുഹൃദയത്തിൽ മരിക്കാനും ആ തിരുഹൃദയ സ്നേഹത്തിൽ എന്നും ആയിരിക്കുവാനും നമുക്ക് സാധിക്കണം. അതാണ് ഈശോ പറഞ്ഞ മരണസമയത്ത് ഞാൻ ഉറപ്പുള്ള സങ്കേതമായിരിക്കും. തിരുഹൃദയ ഭക്തിയിൽ ജീവിക്കാം, തിരുഹൃദയനാഥൻ്റെ കൂടെയായിരിക്കാം ജീവിതകാലത്തും മരണസമയത്തും ഉറപ്പുള്ള സങ്കേതമായ ഈശോയുടെ തിരുഹൃദയത്തിൽ ഒരു നല്ല മരണത്തിലൂടെ സ്വർഗപ്രാപ്തിക്കായി ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ ഈശോയെ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.